ഹലോ സുഹൃത്തുക്കളെ, കളിച്ചിരി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ന് പൊന്നനും പൊന്നിയും കാണിക്കുന്ന വീഡിയോയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇത് ലോഗോസിൻ്റെ കാര്യങ്ങളൊന്നും സെറ്റായിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്ത് വഴി എനിക്കൊരു സെൽഫി സ്റ്റിക്ക് ലഭിച്ചു. ഇതാണ് സെൽഫി സ്റ്റിക്ക്. ഇത് എനിക്ക് വീഡിയോ എടുക്കാൻ സഹായകരമായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളെ കളിച്ചിരി എന്ന യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പൊന്നനും പൊന്നിയും പറ്റിയാണ്. നമുക്ക് പൊന്നനും പൊന്നിയും പിന്നെ കുറച്ച് ചരിത്രങ്ങളും പറഞ്ഞു തരും. വലിയ ചരിത്രമല്ല, ചെറിയ ചരിത്രം. ഇതെൻ്റെ വീടാണ്. വീടിൻ്റെ ബാക്കിലാണ് ഞാൻ പറഞ്ഞ പൊന്നൻ ആൻഡ് പൊന്നിരി. കാണിച്ചു തരാം. ബേക്കിൽ കാണുന്ന വലിയ കൂടുകൾ. ഇതാണ് പൊന്നനും പൊന്നിയും. എന്തിനാണ് പൊന്നനും പൊന്നിയെന്ന് മനസ്സിലായില്ലല്ലോ. കാണിച്ചുതരാം. രണ്ട് കോക്ടെയിലാണ്. കോക്ടെയിൽ എന്ന് വെച്ചാൽ അറിയാമല്ലോ, കുഞ്ഞിക്കിളികൾ. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന എന്തൊരു കഷ്ടമാണ്. എന്താണ് ആരുമൊന്നും കാണാത്തത്. ഇതിൻ്റെ അകത്തോട്ട് കയറാം. ഈ വിശാലമായ കൂടാണ് പൊന്നനും പൊന്നിയും ഇരിക്കുന്നത്. പൊന്നനെ കാണിച്ചു തരാം. ദിസ് ഈസ് മൈ പൊന്നൻ. പൊന്നി കൂട്ടിൻ്റെ അകത്താണ് മുട്ട ഇടാൻ കയറിയതാണ്. കുഞ്ഞുങ്ങൾ വിരിയെന്ന് അറിഞ്ഞൂടെ, എന്നാലും സെറ്റായിട്ടുണ്ട്. ഇതാണ്ട ഈ ബോക്സ് വാങ്ങിച്ചു വെച്ച്, എന്നിട്ട് അതിൽ മുട്ടയിടാൻ വയ്യാത്തതുകൊണ്ട് കലം വാങ്ങിച്ചു കൊടുത്തു. അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നു. ഇതാണ് കൂട്. ഇവിടെ ഫുള്ള് പൊത്തലുണ്ടായിരുന്നു. അതൊക്കെ ഒരു പയ്യ ഉണ്ടായിരുന്നു. ചെറുക്കൻ കയറി എല്ലാം അടച്ചു. ഇതും ഇവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം അടച്ച് തറയിൽ ഫുള്ള് മരപ്പൊടി വന്നിട്ടിരിക്കണം. ഈ മരം ഇതിനെപ്പറ്റിയുള്ള കഥ കുറേ ഉണ്ട്. ഇപ്പോൾ ഈ രണ്ടെണ്ണേ ഉള്ളൂ. ഇനിയും കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് ബേഡ്സിനെയും കൂടെ വാങ്ങിച്ചിടണമെന്ന്. ഇത് കുറച്ച് മെച്ചുറായ പൊന്നി കാണിച്ചിട്ട് പൊന്നിൻ്റെ വാല് മാത്രം മടി വന്നു. മുട്ടയിടിയാണ്. ശല്യപ്പെടുത്തിയ സീനാണ്. ഇവനാണെങ്കിൽ ഒരു പണിയില്ലാതെ ഇങ്ങനെ കൂവി നടക്കും. ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെന്നൊക്കെ അറിഞ്ഞപ്പോൾ എൻ്റെ ഒരു അനിയൻ ചെറുക്കൻ പറഞ്ഞു അവൻ്റെ 2 മുയൽ കുഞ്ഞുങ്ങൾ തരാം. ഞാൻ വിചാരിക്കുന്നത് ഇവിടെ മണ്ണിട്ട് പുല്ല് വളർത്തിയിട്ട് അതിനെയും കൂടെ ഇതിൻ്റെ അകത്തിടാം. കുറച്ച് ഫ്രീഡമായിട്ട് നടക്കേണ്ടത്. ഇങ്ങനെ പവറല്ലേ. കണ്ടതായിരിക്കണ. ഭയങ്കര പേടിയാണ്, പറന്നുകളയും. മറ്റേതാണെങ്കിൽ വരും അടുത്തൊക്കെ. അതിപ്പം വിരിയിക്കാനുള്ള സെറ്റപ്പിൽ നിൽക്കുന്നു. പിന്നെ ഇത് ഉള്ള മരപ്പൊടി. ഞാൻ നിൽക്കണ മറ്റേ കല്ല്, ഇൻ്റർലോക്കിന് കല്ലിൽ ഇത് റംബൂട്ടാൻ്റെ റംബൂട്ടാൻ്റെ മരം അതൊടിച്ചത്. അത് എൻ്റെ വേറെ എന്തെങ്കിലും പേരമരത്തിൻ്റെ ചില്ല. അതിന് പിന്നെ ഇത് ഓസ്, അങ്ങനത്തെ കാര്യങ്ങൾ. ആ മൂട്ടിൽ കണ്ട മൂട്ടിലിത് ഇവിടെ അതുകൊണ്ട് ആ മൂട്ടിൽ ഇത് തൊണ്ട് വെച്ചിട്ട് സിമൻറ്റ് പൂശിയെടുത്തതാണ് ആ വട്ടം. പിന്നെ ഇതൊക്കെ വൈറ്റ് സിമൻ്റൊക്കെ അടിച്ച് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തെടുത്ത്. ഇവിടെ നിറയെ ഹോൾസായിരുന്നു. ബാക്കിൽ മൊത്തം ഹോൾസ്. അതെല്ലാം സിമൻറ്റ്, തുണിയിൽ സിമൻറ്റ് ചേർത്ത് അടച്ചടച്ച് വെച്ച്. ഇനി അതിൻ്റെ അതൊന്നും കയറില്ല. പാമ്പൊക്കെ ഇടയ്ക്ക് ഇവിടെ ചേര വരും. ഈ ബാക്ക് ഫുള്ള് കാടാണ്. അപ്പോൾ അവിടെ നിന്ന് ചേര വന്നിട്ട് നോക്കിയിട്ടൊക്കെ പോവും. ഒന്നും നടക്കൂല. പണ്ടായിരുന്നെങ്കിൽ ചേര വരും. കോഴിമുട്ടയൊക്കെ എടുത്തുകൊണ്ട് വരും. ഇപ്പോൾ കയറാൻ പറ്റില്ല. ഇതാണ് കൂട്. ഈ കൂടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ
അല്ലെങ്കിൽ ഇനി ഇതിലിടാൻ പറ്റിയ ബേഡ്സ് ഏതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഇതിൽ മൊത്തം ഇവിടെ മണി പ്ലാന്റ് ഉണ്ട്. ഇതിൽ മൊത്തം ചെടികൾ നട്ടിരുന്നതാണ്. എല്ലാം പോയി. ഓ മൈ ഗോഡ്. ഇതിന് ഞാൻ ഇന്ന് കൊടുത്ത ഫുഡ് പയർ മുളപ്പിച്ചതും പിന്നെ വെള്ളവും പിന്നെ ഇത് മൂന്നാണ് ഇന്ന് കൊടുത്തത്. ഇത് ബ്രീഡിങ് ടൈം വേറെ ഫുഡ് ഉണ്ടെന്നൊന്നും അറിഞ്ഞില്ല. ഇപ്പോൾ ഈ കൂട്ടിലുള്ളത് ഒറ്റ പേര് കോക്ടെയിൽ മാത്രമാണ്. ഇവിടെയും ബാക്കിലൂടെ ഉണ്ടാ ഒറ്റ പേര് കോക്ടെയിൽ മാത്രമാണ് ഇതിലുള്ള. കോക്ടെയിലിൻ്റെ കൂടെ ഏതൊക്കെ കിളി കിടക്കുമെന്ന് എനിക്ക് അറിഞ്ഞോളൂ. അറിയാനുള്ളവർ കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്നാൽ വാങ്ങിച്ചിടും, ഇട്ടുകൊണ്ടിരിക്കുക. എല്ലാവരും പറയണം കൂടെ വേറെ ഇട്ടുകൂടെ, ഇത്രയും വലുതായതുകൊണ്ട് ഇടാമെന്ന് പറയുന്നവരുണ്ട്. എനിക്കറിഞ്ഞൂടാ. ഇത് നമ്മളെ വലിയ മൈൻഡില്ല. ഇതാണ്ട് പോകണം പൊന്ന വലിയ മൈൻഡില്ല. മറ്റവൾ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ പോയാ ചോദിക്കണം. ഇത്രയും വലിയ കൂടാണ് ഇത്. കൂട് ഇതിനു വേണ്ടി കിട്ടിയതല്ല. ഇതിവിടെ കോഴി വളർത്തിക്കൊണ്ടിരുന്നത്. ഇത് നിന്ന് വളരണം, അങ്ങനത്തെ സാധനം വളർത്തിയതാണ്. പിന്നെ കോഴി ഇവിടെ ഭയങ്കര സ്മെല്ലായതുകൊണ്ട് അത് മാറ്റി. ഇപ്പം അതുകൊണ്ട് ഞാൻ ചുമ്മാ കിടന്നപ്പം നൈസിന് ഇതിനെ വളർത്തി. കൊള്ളാം. ഇത് സംഭവം ഇറങ്ങണവിടെ ഒരു നെറ്റ് വിരിച്ചതെന്ന് വെച്ചാൽ വേറൊരു യൂട്യൂബ് ചാനൽ കണ്ട് കോപ്പി അടിച്ചതാണ്. കോപ്പി അടിച്ചതില്ല, ഇത് പറന്നു പോയായിരിക്കും. തുറക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കുന്നുണ്ട് ഇവിടെ ഗ്യാപ്പ് വീണ് കിടക്കും. അപ്പോൾ ഇത് പറന്നു പോയാലും അവിടെ കിടക്കും, പിടിച്ചെടുത്ത് താത്തില്ല. ഇതാ ഈ മരം, ഈ ബാക്കിൽ കിടക്കുന്ന മരം, ഇതൊരു വലിയ കഥയാണ്. വലുതല്ല, ചെറിയ കഥ. ഞാനും കുഞ്ഞമ്മേരെ മോളും കൂടെയാണ് ഇത് സെറ്റ് ചെയ്തത്. വെട്ടിയിട്ട ഞാനും കുഞ്ഞമ്മേരെ മോളും കൂടെ. ഈ ബാക്കിൽ കാണുന്ന ഷീറ്റ്, അതിൻ്റെ ബാക്കിലാണ് ഇത് റംബൂട്ടാൻ്റെ മരമാണ്. ഇതെല്ലാം കൂടെ ഓടിച്ച് മടക്കിയിട്ട് നമ്മൾ ഓടി. ഇതിൻ്റെ മൂട്ടിൽ നമ്മളെ അമ്മാമ വന്ന് നിന്ന് അമ്മാമേൻ്റെ ഇടയിലായി പോയി. നമ്മൾ ഓടി പറത്തി വിട്ട്. എന്നിട്ട് അമ്മാമ വന്നപ്പോൾ വലിയ പ്രശ്നമൊന്നും വന്നില്ല. ചെന്നപ്പോൾ നമ്മൾ പറഞ്ഞ് ഒടിഞ്ഞ് വീണെന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞു, കുറേ പറഞ്ഞ് അവസാനം പിടിച്ച് ചക്ക ബുക്ക് സീൻ. എന്നിട്ട് നമ്മൾ ഇത് വെട്ടിയിട്ട് നമ്മളെ ടീംസുകൾ വന്ന് പൊക്കി കയറ്റിയതാണിത്. കുറേ കഷ്ടപ്പെട്ടാണ് ഇതിൻ്റെ അകത്ത് കയറ്റി വെച്ചത്. ഇനി നമ്മളെ മരം കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ വെളിയിൽ നിന്നുള്ള വ്യൂ. ഇങ്ങനെയാണ്. മുകളിൽ പേഷൻ പുറത്ത് വളർത്താൻ നോക്കണം, പടർന്നിറങ്ങണില്ല. ഇതാണ് ഞാൻ പറഞ്ഞ മരം. ഇതായിരിക്കണം, ഇത് മരമാണ്. ഈ മരമാണ് വെട്ടിയത്. ഈ മരം വെട്ടിയാണ് അകത്ത് കയറ്റിയത്. ഇവിടെ വെച്ച് വെട്ടിയത് ഇതിൻ്റെ മുകളിൽ കിടക്കണം. ഈ ഷീറ്റൊക്കെ ചപ്പിരിക്കുന്നുണ്ട്. സെറ്റായിരുന്നു. ആ ഷീറ്റിൽ നിന്ന് വീണ് ഇവിടെ മരം ഉണ്ടായിരുന്നു. വലിയ പ്രശ്നമൊന്നുമില്ല. ഷീറ്റൊക്കെ നൂത്തെടുത്ത് ഇതിൻ്റെ അകത്തിരിക്കുമ്പോൾ ഒരു മാസമായിട്ടുണ്ട്. ഇത് കായ്ക്കയും പൂക്കുകയൊന്നുമില്ല. പിന്നെ വെട്ടി കളഞ്ഞത് ചവറ് മാത്രമുണ്ട്. ഇവിടെ അത്രയും ചവറായിരുന്നു. ഇതിൻ്റെ അകത്ത് ഫുള്ള് തറ മൊത്തം മണ്ണിട്ട് ചെടി വളർത്താമെന്നൊരു പ്ലാനുണ്ട്. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ വീഡിയോ ലോങ്ങായി പോകും. നമുക്ക് സെറ്റാക്കാം. അടിയിൽ ഇവിടെ മൊത്തം ഇത് മണ്ണിട്ട് ഈ തിന്നാനുള്ള ചെടികൾ, കിളികൾക്ക് ഇതിനെ കഴിക്കാനുള്ള ചെടികളൊക്കെ വളർത്താം. അങ്ങനെയുണ്ട് പ്ലാൻ. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇരിക്കണണ്ട. ഇണങ്ങിയില്ല. കാരണം ഇത് ഞാൻ വാങ്ങിച്ചപ്പോഴേ നല്ല വലുതായിരുന്നു. മെച്ചുറായ സാധനമാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടുവന്നത്. ഹാൻഡ് ഫീഡ് വാങ്ങിച്ചിട്ട് കാര്യമുണ്ട്. നമ്മളുടെ ഇണങ്ങണമെങ്കിൽ ഹാൻഡ് ഫീഡ് വാങ്ങി. ഇത് ആരെയാ വളർത്തിക്കൊണ്ടിരുന്ന. കൊള്ളാം, സാധനം കൊള്ളാം. മുട്ടയിടാൻ കയറിയിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടി നമുക്ക് സെറ്റാക്കി എടുക്കാം. പിന്നെ ഈ കൂടിനെ പറ്റിയൊക്കെ കമൻറ്റ് ചെയ്യണേടേ. എന്തെങ്കിലും കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, സെറ്റാക്കണം, പവർ വരുത്തണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വീഡിയോകൾ, കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് അറിയാലോ ചെയ്യണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയെ പറ്റിയുള്ള
കാര്യങ്ങളായാലും തെറ്റുകുറ്റങ്ങളായാലും എന്തായാലും കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെ എനിക്കറിയാൻ പറ്റും, ഞാൻ അത് തിരുത്താം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.